Hey guys, welcome back to my channel. So ഇന്ന് നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒന്ന് ട്രിപ്പ് പോവാണ്, പുറത്തേക്കൊന്ന് ഇറങ്ങാന്ന് വിചാരിച്ചു. സൺഡേ ആണ്, മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പുറത്തൊന്നും പോകാൻ പറ്റാറില്ല. അപ്പൊ ഇന്നിപ്പോ നല്ലൊരു സണ്ണി ഡേ ആണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു പുറത്തേക്കൊന്ന് ഇറങ്ങാന്ന്. അപ്പം ഒരു ചെറിയൊരു ഒരു ട്രിപ്പ് അങ്ങനെ ഒരു വ്ളോഗ് ആക്കിയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളിപ്പം ഇറങ്ങാൻ നിൽക്കുകയാണ്. ഏകദേശം ടൈം 1 o'clock ആയി, 1 മണി ആയിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴാണ് നമ്മൾ ഇറങ്ങുന്നത്. പ്ലാൻ ചെയ്ത് ഇപ്പോഴാണ് എല്ലാം ഒന്ന് സെറ്റായി വന്നു. മോളൊക്കെ കാറിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പം ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയേ കാണാം. ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം 1 മണി അപ്പം തന്നെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 1 hourന്റെ ഉള്ളിൽ നമുക്ക് എത്താൻ പറ്റുന്ന ഏതെങ്കിലും ഒരു വാട്ടർഫോൾസോ അല്ലെങ്കിൽ ഒരു വ്യൂ പോയിന്റോ, അതായിരുന്നു നമ്മളുടെ ആകെയുള്ള ഒരു എയിം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല, കുറച്ച് ഗൂഗിളിലും യൂട്യൂബിലും അങ്ങനെയൊക്കെ തപ്പി എടുത്ത് ഒരു സ്ഥലം നമ്മൾ ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. പ്ലാൻ ഇട്ട് വന്നപ്പോഴത്തേക്കും ഏകദേശം 1 മണിയായിട്ടുണ്ട്. ഇപ്പം സമയം 1 മണിയാണ്. അപ്പം നമ്മളിപ്പോൾ ഇറങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ലഞ്ചൊക്കെ പോകുന്ന വഴിക്ക് കഴിക്കാന്നുള്ള രീതിയിൽ പോണോ വേണ്ടിയോ എന്നുള്ള ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുമായിരുന്നു. കുറേ കാലം യാപ്പൂനൊന്ന് പുറത്തെല്ലാം കൊണ്ടുപോയിട്ട്, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കൊണ്ടുപോകാൻ ഒരു സാഹചര്യം കിട്ടി. അപ്പം അങ്ങനെ നമ്മളിപ്പം ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എന്നത്തെയും പോലെ നമ്മൾ ഒറ്റയ്ക്കല്ല. ഈ തവണ നമ്മളുടെ കസിൻ്റെ ഫ്രണ്ട് അരുൺ ചേട്ടൻ മിക്ക വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആളാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പം അവർക്ക് പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല, ഇവിടെ പോകണമെന്നുള്ള പ്രത്യേകിച്ച് ധാരണയൊന്നുമില്ല. അങ്ങനെ അവരും കൂടെ കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. നെസ്മ പാലസ് എന്ന് പറഞ്ഞിട്ടുള്ള മട്ടന്നൂർ സൈഡിലാണ് ഇത് വരുന്നത്. ഇതൊരു വലിയ കോംപ്ലക്സ് ആണ്. കാണുമ്പോൾ ഒരു പാലസ് പോലെ തന്നെ ഉണ്ട്. നല്ല ഔട്ട്ഡോറും കാര്യങ്ങളും ഇന്റീരിയറും ഒക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്താണ് MRAയുടെ റെസ്റ്റോറൻറ്റ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുള്ളത് MRAയുടെ റെസ്റ്റോറൻറ്റിൻ്റെ അകത്താണ്. അപ്പോൾ ഇത് ഔട്ട്ഡോർ ആണ് വരുന്നത്. അപ്പം ഈ കൊറോണ സിറ്റുവേഷനിൽ ഔട്ട്ഡോർ ആണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. കുട്ടികളൊക്കെ പോയി കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്തൊക്കെ നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ഔട്ട്ഡോർ ആകുമ്പോഴാണ്. ഇൻഡോർ ആകുമ്പോൾ എപ്പോഴും ഒരു ഒരു ഡൗട്ട്ഫുൾ ആയിരിക്കും അല്ലേ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തതൊക്കെ എത്തിയിട്ടുണ്ട്. ഫ്രൈഡ് റൈസും പിന്നെ ബിരിയാണിയും പിന്നെ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പം യാപ്പൂന് പ്രത്യേകം ചില ഫ്ലേവേഴ്സ് ഒന്നും ഇഷ്ടപ്പെടുന്നില്ല ഇപ്പം എന്താണെന്നറിയില്ല. അപ്പം അതുകൊണ്ട് അവൾക്ക് അധികം സ്പൈസ് പറ്റുന്നില്ല. ഇപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൾക്ക് ബിരിയാണി ആകുമ്പം കുറച്ചെങ്കിലും കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനും അവളും കൂടി ബിരിയാണി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവരൊക്കെ മന്തി ഓർഡർ ചെയ്തു. എല്ലാത്തിൻ്റെ ടേസ്റ്റ് ഒന്നും അറിയാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവർ വേറെ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ യാപ്പൂന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഞങ്ങൾ ഒരു കുനാഫ പറഞ്ഞു. കുനാഫ എങ്ങനെയുണ്ട് ഇവിടുത്തെ നോക്കാൻ വേണ്ടി ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സൈസ് ഒന്നും പ്രത്യേകിച്ച് സ്മോൾ മീഡിയം ഒന്നും മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ ഭയങ്കര സ്മോളായിപ്പോയി, ഭയങ്കര ചെറുതായിപ്പോയി കൊണ്ടുവന്നപ്പോൾ. അപ്പം അറ്റ്ലീസ്റ്റ് അവർ ആ സൈസ് മെൻഷൻ ചെയ്യണമായിരുന്നു. ബട്ട് ഫ്ലേവർ വൈസ് നല്ലതായിരുന്നു. ആൻഡ് അത്യാവശ്യം ഒരു ചീസി ആയിട്ട് ചീസ് മോസറല്ല ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് യാത്ര വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഗൂഗിൾ മാപ്പിലൊക്കെ ഇട്ട് ഏത് ലൊക്കേഷനിലാണ് പോകുന്നതെന്നൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരിട്ടിയിൽ നിന്ന് കുറച്ച് ടൈമും കൂടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു 1.5 മണിക്കൂറിൻ്റെ ഡ്രൈവാണ് നമുക്ക് ഇവിടുന്ന് ഉണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഡിസൈഡ് ചെയ്തിരിക്കുന്നത് നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. അപ്പം അളകാപുരി വാട്ടർഫോൾസിലേക്കാണ് പോകുന്നത്. അപ്പം അത് കാഞ്ഞിരക്കൊല്ലി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇരിട്ടി കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ പോകാനുണ്ട്. ഒരു ടോട്ടൽ ഒരു 59 കിലോമീറ്റേഴ്സ്. അതായത് തലശ്ശേരിയിൽ നിന്ന് നമുക്കൊരു 1.5 മണിക്കൂർ ട്രാവൽ ഉണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്കൊരു 2 മണിക്കൂറോളം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് എത്താറായിട്ടുണ്ട്. അത്യാവശ്യം നല്ല റോഡ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഗട്ടറോ കാര്യങ്ങളോ ഒന്നും ഈ റോഡിൽ ഉണ്ടായിരുന്നില്ല. ആൻഡ് അവിടുന്ന് നമുക്ക് എത്തിയതിന് ശേഷം നമുക്കൊരു 400 മീറ്റേഴ്സോളം നടക്കേണ്ട ആവശ്യമുണ്ട്. അവിടെ എത്തുന്നവരെ നമ്മൾ വിചാരിച്ചത് ഈ ഏരിയയിൽ ആരും ഉണ്ടാവില്ല, നമ്മൾ മാത്രമാണ് ഈ വാട്ടർഫോൾസ് കാണാൻ പോകുന്നത് മണ്ടന്മാരെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ അവിടെ എത്തിയത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്, ഈ പാർക്കിംഗ് സ്പേസ് കണ്ടപ്പോഴാണ് ശരിക്കും ഞെട്ടിപ്പോയത്.
ഒത്തിരി ആൾക്കാർ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല അവെയർ ആണ് ഇങ്ങനൊരു വാട്ടർഫാൾസ് ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം. ഇത്ര അടുത്തായിട്ട് പോലും നമ്മൾക്ക് ഇപ്പോഴാണ് ഇത് ഉണ്ട് എന്ന് തന്നെ അറിയുന്നത്. അതും ഗൂഗിളിൽ നോക്കിയപ്പോഴാണ് നമ്മൾ അറിയുന്നത് പോലും. പക്ഷേ അവിടെ ഒത്തിരി പേര് ഓൾറെഡി എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയ ടൈമിൽ ഒരുപാട് ക്രൗഡും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു സമയത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഇറങ്ങുന്ന ടൈം ആയപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ വന്ന് ഭയങ്കര ക്രൗഡഡ് ആയിട്ടുണ്ടായിരുന്നു ആ ഒരു ഏരിയ. പ്രത്യേകിച്ച് സൺഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ നടക്കുന്ന ഒരു ഭാഗം ഒരു 400 മീറ്റേഴ്സ് നടക്കാനുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത എന്താ പറയുക വഴിയാണ്. അത്യാവശ്യം ആൾക്കാർക്ക് നടക്കാനുള്ള സ്പേസ് ഉണ്ട്. നമുക്ക് കൊറോണ ഒക്കെ ആയതുകൊണ്ട് ഡിസ്റ്റൻസ് ഇട്ടിട്ട് തന്നെ നടക്കാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാട്ടർഫോൾസ് ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. ഭയങ്കര റിച്ച് ആയിട്ടും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടും അധികം ഡെപ്ത് ഇല്ലാത്ത കുട്ടികൾക്കാണെങ്കിലും പ്രായ ആൾക്കാർക്കാണെങ്കിലും ഇറങ്ങാൻ പറ്റുന്ന രീതിയിലത്തെ ഒരു വാട്ടർഫോൾസ്. അടിപൊളിയായിരുന്നു. അപ്പോൾ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തുന്നവരെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ജസ്റ്റ് കാണുക, കുറച്ച് ഫോട്ടോസ് എടുക്കുക, അവിടെ സൈഡിൽ എവിടെയെങ്കിലും ഉള്ള കുറച്ച് വെള്ളമൊക്കെ ഒന്ന് നോക്കി കണ്ട് തിരിച്ച് വീട്ടിൽ പോകാമെന്നുള്ള രീതിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇൻ കേസ് നനഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് എക്സ്ട്രാ ഒരു പെയർ ഓഫ് ഡ്രസ്സും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പം ആ ഒരു രീതിക്ക് തന്നെയാണ് നമ്മൾ പോയിട്ടുണ്ടായത്. അവിടെ എത്തിയപ്പോഴാണ് ഇത് എത്രത്തോളം സെക്യൂർഡാണ്. നല്ല രീതിയിൽ വേലിയൊക്കെ കെട്ടി ലൈക്ക് കമ്പി കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഫെൻസിങ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ധൈര്യമായി ഇറങ്ങാൻ വേണ്ടിയിട്ട്. മോളൊക്കെ ഉള്ളതല്ലേ. അപ്പം വളരെ ഡെപ്ത് കുറഞ്ഞിട്ട് എന്നാൽ നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നിട്ടുള്ള ഒരു അടിപൊളി വാട്ടർഫോൾസ് ആണ്. ആരെങ്കിലും പോവാത്തവരുണ്ടെങ്കിൽ തലശ്ശേരിയിലോ കണ്ണൂർ ഭാഗത്തൊക്കെ ആണെങ്കിൽ നിങ്ങളിത് മിസ് ചെയ്യാൻ പാടില്ല. എന്തായാലും ഒരു ദിവസം പോയി ഇത് കണ്ട് ആസ്വദിക്കുക തന്നെ വേണം. അങ്ങനെ നമ്മളുടെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് മെല്ലനെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് ക്രൗഡഡ് ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം കൊറോണ ഒക്കെ ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് അവിടെ എന്താ പറയുക മെസ്റ്റപ്പ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം മറ്റൊരു ദിവസം അധികം ക്രൗഡൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഒരു വർക്കിംഗ് ഡേ വരാമെന്നുള്ള തീരുമാനത്തിലേക്ക് നമ്മൾ എത്തി അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അപ്പം നേരെ വീട്ടിലോട്ടാണ് ഇനി. അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഇറങ്ങി വന്നു ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സൺഡേ വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യാൻ മറന്നു വരുന്നത്. പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പ്ലീസ് ഡു കമൻറ്റ് ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ബൈ.